ഒരു കുടക്കീഴിലല്ല, ഒരു കൂരയുടെ കീഴിൽ ഞങ്ങൾ കഴിയാൻ പോവാ. ഞാൻ ഈ മാലപ്പിള്ളിനെ വിവാഹം കഴിക്കാൻ പോകും. വിവാഹം? വെറും വിവാഹമല്ല, മിശ്ര വിവാഹം. അയ്യോ മഹാഭാവം. എന്താ പാവം? ഇഷ്ടമാ. എനിക്ക് മാല ഇഷ്ടമാ, അതുകൊണ്ടാണ് ഞങ്ങൾ മിശ്രിക്കാൻ പോകുന്നത്. ഈ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കില്ല. ഗേനും കുറുപ്പങ്ങനും കൂടി നടത്തും. നിങ്ങൾ എന്തോ ചെയ്യും? എന്ത് മാല നീ പേടിക്കണ്ട. ഇയാൾ എന്ത് പറഞ്ഞാലും വീഴുന്ന ഒരു വർഗമാ. ഇയാളൊരു മൂരാച്ചി. ഞാൻ മൂരാച്ചിയായിട്ടില്ല. അങ്ങനെ പിന്നെ അങ്ങനെ മാലയെ കെട്ടിയാൽ എന്റെ മോള് കെട്ടിത്തുറിച്ചാവും. അതെന്തിനാ? എന്തിനാണ് ഈ മാലയെ നിന്നെ കൊച്ചങ്ങന്ന് മിശ്രിക്കാവെന്ന് പറഞ്ഞ പോലെ എന്റെ മോളെ കൊച്ചങ്ങന്ന് മിശ്രിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായെന്നറിയാവോ? അയ്യോ, ഞാൻ മിശ്രിച്ചിട്ടില്ല. ഇല്ലേ? ചോദിച്ചോളൂ, ഞാൻ മിശ്രിച്ചിട്ടില്ല. അച്ചോളെ, ദൈവസാക്ഷിയാണ്, ഞാൻ നിരപരാധിയാണ്. അതുകളെ എന്റെ മോളും കൊച്ചങ്ങനുമായിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും എനിക്കറിയാം. നേരം വരട്ടെ എന്ന് വെച്ച് കാത്തിരുന്നതാണ്. കൊച്ചങ്ങൻ എന്റെ മോളെ കൊണ്ടുപോകണം. മാലേ, ക്ഷമിക്കണം. പാച്ചുള്ള പറഞ്ഞ കേൾക്കാതിരിക്കാൻ. എന്നെ കേട്ടൂലേ? കെട്ടിയാതിന്റെ ഞാൻ തട്ടി. കൊച്ചങ്ങൻ ഇതാ എന്റെ മോൾ. പാച്ചുള്ളേ അല്ല, പാച്ചുള്ള മാവാ വാവളിക്കണ്ട. എന്റെയും സാവിത്രിയും കൂടെ കല്യാണം നടത്താൻ വേണ്ടി മാലയും സാവിത്രിയും ഞാനും കൂടെ ചേർന്ന് നടത്തിയ ഒരു നാടകമാണിത്. മിശ്ര വിവാഹ നാടകം.